എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കിട്ടിയ പണിയെന്ന് പറഞ്ഞാൽ പഴയ ഹീറ്റർ മാറ്റി വെക്കുക, പഴയ ഹീറ്റർ മാറ്റിയിട്ട് പുതിയ ഹീറ്റർ വെക്കുന്നൊരു പണിയാണ് ലഭിച്ചത്. അത് പഴയ ഹീറ്റർ തുരുമ്പിച്ചിട്ട് വെള്ളം ലീക്കാവാൻ തുടങ്ങി. അത് മാറ്റിയിട്ട് പുതിയ ഹീറ്റർ വെക്കുക. 12 ഗാലൻ്റെ ഹീറ്റർ ഒരെണ്ണം വെക്കുക. അതാണ് ഇന്നത്തെ ഒരു ടാസ്ക്. പറഞ്ഞ വിട്ടുപോയി. നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ചിടുക. ജസ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ ഹീറ്റർ ഫിക്സ് ചെയ്യുന്ന സമയത്ത് മെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യം NRB വാൾവ് നമ്മൾ നിർബന്ധമായിട്ട് വെക്കണം. NRB വാൾവ് വെച്ചില്ലെങ്കിൽ ചൂടുവെള്ളം റിട്ടേൺ തിരിച്ചിറങ്ങാൻ സാധ്യത കൂടുതലാണ്. അത് പൊള്ള കേൾക്കാനും സാധ്യതയാണ് അതിന് മെയിൻ പ്രശ്നം. നമ്മൾ മാക്സിമം അത് വെക്കുന്ന കമ്പനിയുടെ സാധനം നമ്മൾ കറക്റ്റായിട്ട് അത് രീതിയിൽ തന്നെ വെക്കുകയാണെങ്കിൽ സേഫ്റ്റിയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആ ബ്ലൂവിലാണ് നമ്മൾ NRB വെക്കേണ്ടത്. നോ റിട്ടേൺ വാൾവ് വെക്കേണ്ടത് നമ്മൾ ബ്ലൂ സെക്ഷനിലാണ് വെക്കേണ്ടത്. മറ്റേത് ഹോട്ട് വാട്ടറാണ്. ഹോട്ട് വാട്ടർ സാധാരണ രീതിയിൽ തന്നെ നമുക്ക് കണക്ട് ചെയ്താൽ മതി. ഫ്ലെക്സ് ഗ്ലോസോ കാര്യം ഇട്ടിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. പിന്നെ മെയിൻ ഹീറ്റർ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മൾ എർത്ത് കൊടുക്കണം. നിർബന്ധമായിട്ട് എർത്ത് തന്നെ കൊടുക്കണം. എർത്ത് കൊടുത്തില്ലെങ്കിൽ നമുക്കത് വെള്ളത്തിൽ ചിലപ്പോൾ അറിയാം എന്തെങ്കിലും കാരണവശാൽ ലീക്കായി കഴിഞ്ഞാൽ ഉപയോഗിക്കുന്ന ആൾക്കാർക്കത് ലീക്കാവാൻ സാധ്യതയുണ്ട്. അത് ഉപയോഗിക്കുന്ന ആൾക്കാർ മാത്രമല്ല, ഏതൊക്കെ സെക്ഷനിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ആ സെക്ഷനിലേക്ക് മൊത്തം കംപ്ലീറ്റ് അത് എർത്ത് ലീക്കാവാൻ സാധ്യത കൂടുതലാണ്. അത് നമ്മൾ മെയിൻ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. എർത്ത് കൊടുത്താൽ അത്രയും നല്ലതാണ്, സേഫ്റ്റിയാണ്, മറ്റുള്ളവർക്കും സേഫ്റ്റിയാണ്. ചെയ്യുന്ന നമുക്കൊരു ഒരു ഉത്തരവാദിത്തമാണ്, നമ്മൾ ചെയ്യേണ്ട ഒരു കടമയാണത്. മറ്റുള്ളവർ ജീവൻ്റെ വില വെച്ച് നമ്മൾ കളിക്കാൻ പാടില്ലല്ലോ, ജീവൻ വെച്ച് നമ്മൾ ചെയ്യാൻ പാടില്ല. അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ബെറ്ററാണത്. അങ്ങനെ ഈ എർത്തടിച്ചിട്ട് കുറേ ആൾക്കാർക്ക് ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ. പിന്നെ ഇത് എർത്ത് ലീക്കായി കഴിഞ്ഞാൽ ഈ തുരുമ്പിച്ച് ഏറ്റവും പ്രശ്നം എന്ന് വെച്ചാൽ തുരുമ്പിച്ച് അങ്ങനെ വരും. ഹീറ്റ് തുരുമ്പായിട്ട് അങ്ങനെ എർത്ത് ലീക്കാവാൻ സാധ്യതയുണ്ട്. ഇനി അങ്ങനെ എന്തെങ്കിലും വീഡിയോകൾ കിട്ടുകയാണെങ്കിൽ നമുക്കത് നോക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഇട്ട് തരാം. അങ്ങനെയുള്ള വീഡിയോകൾ ടിപ്പായിട്ട് ചെയ്യുന്ന ഒരു വീഡിയോകൾ വേണമെങ്കിൽ നമുക്ക് നോക്കാം. കിട്ടുന്നതനുസരിച്ച് നമുക്ക് ഇടാം. പിന്നെ കുറച്ച് ടാസ്ക് ആയിരുന്നു ഈ പണി. എന്താ വെച്ചാൽ ഇത് സീലിങ്ങിൻ്റെ ഉള്ളിലായിരുന്നു നമുക്ക് ഈ വർക്ക് കിട്ടിയത്. ഇത് സീലിങ്ങിൻ്റെ അകത്തായിട്ട് സെക്ഷൻ കുറച്ച് ചെറിയൊരു ഗ്യാപ്പേ ഉള്ളായിരുന്നു. അതിൽ ഉന്തി തള്ളിയിട്ടാണ് സാധനം കയറ്റി വെച്ചത്. അത് അങ്ങനെ ഫിക്സാക്കി കൊടുത്തത്. ഫിക്സാക്കി ഒരു സെക്ഷൻ വീഴുമ്പോൾ അടുത്തതിലേക്ക് വീഴത്തില്ല, ഗാഡിയിലേക്ക് വീഴത്തില്ലായിരുന്നു. 1-2 തവണ ഇളക്കിയതിന് ശേഷമാണ് നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന കണക്ക് തന്നെ ഇടാൻ പറ്റിയത്. അങ്ങനെ ഇട്ട് ഫിക്സാക്കിയത്. ഫിക്സാക്കിയതിന് ശേഷം ജസ്റ്റ് പിന്നെ നമ്മൾ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമ്മൾ ഹീറ്റർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ 2 ലൈൻ ഒരേപോലെ ഫിക്സ് ചെയ്ത് വെക്കരുത്. ഫസ്റ്റിൽ നമ്മൾ ലൈൻ വെള്ളം ഫിക്സ് ചെയ്യുക, പച്ചവെള്ളം ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് ഇത് ഹീറ്റർ ഏകദേശം ഫില്ലായി കഴിഞ്ഞ് വെള്ളം ഓവർഫ്ലോ ആവുമ്പോൾ മാത്രമേ നമ്മൾ ചൂടുവെള്ളത്തിന് ലൈൻ ഫിക്സ് ചെയ്യാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഹീറ്റർ ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. എയർ തങ്ങി നിന്നിട്ട് വെള്ളം ഫില്ലാവാതെ വരുമ്പോഴത്തേന് ഇത് ഹീറ്ററിൻ്റെ കോയിലിന് ഡാമേജ് ആവാൻ ഏകദേശം പ്രശ്നം വരും. അത് നമ്മളത് ജസ്റ്റ് ഒന്ന് കണ്ട് വെച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ആ ചൂടുവെള്ളത്തിലെ ലൈനിൽ കൂടെ നമുക്ക് ഓവർഫ്ലോ ആയിട്ട് വെള്ളം വരും. നമ്മൾ പച്ചവെള്ളം കണക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഹീറ്ററിൽ വെള്ളം ലൈൻ ഫില്ലാകുമ്പോൾ തന്നെ അത് റിട്ടേൺ തിരിച്ച് ചൂടുവെള്ളത്തിൻ്റെ ലൈനിൽ കൂടെ വെള്ളം വരും. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ചൂടുവെള്ളത്തിൻ്റെ ലൈൻ നമ്മൾ കണക്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഹീറ്റർ ഡാമേജ് ആവും, കോയിൽ കത്തിപ്പോവും, പിന്നെ അത് ബുദ്ധിമുട്ടാവും. അതാണ് പ്രശ്നം വരുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, മറ്റു പലർക്കും സംഭവിച്ചിട്ടുണ്ട്. അത് നമ്മളൊരു പാഠമാക്കി എടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ചില ആൾക്കാർ ഫിക്സ് ആക്കിയിട്ട് ഏതെങ്കിലും ടാപ്പും തുറന്ന് വെക്കും. ചിലപ്പോൾ ടാപ്പ് തുറന്നാൽ തന്നെ എയർ കറക്റ്റ് ഫില്ലായി നിൽക്കുന്നതുകൊണ്ട് ഹീറ്ററിലെ വെള്ളം കറക്റ്റ് നമുക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. ഇത് ചെയ്യുന്നത് ഏറ്റവും ബെറ്ററാണ്. 1-2 മിനിറ്റ് നമ്മൾ ചിലപ്പോൾ അധികത്തിലാകുമെന്ന് മാത്രമേ ഉള്ളൂ.
ചിലപ്പോൾ 1-2 മിനിറ്റ് ചിലപ്പോൾ ആദ്യത്തിലാവും. അത് ജസ്റ്റ് നമ്മളൊന്ന് നോക്കി ചെയ്ത് കഴിഞ്ഞാൽ അത് കുഴപ്പമില്ലാത്ത പ്രശ്നമാണ്. ഇത് ചിലപ്പം വെള്ളം ഫില്ലായില്ലെങ്കിൽ ഹീറ്ററിൽ കറക്റ്റ് ഫില്ലിങ്ങിലില്ലെങ്കിൽ ആ കോയിൽ കത്തിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇരട്ടി പണിയാണ് നമ്മൾ എടുക്കേണ്ടത്. രണ്ടാമത് പിന്നെ ഇതേമാതിരി തന്നെ എടുക്കണമെന്ന് വെച്ചാൽ എത്ര ബുദ്ധിമുട്ടാവും. ചെറിയ ചിലപ്പം ഒരു പൈസയ്ക്കായിരിക്കും ഹീറ്റർ വെക്കാൻ പോകുന്നത്. അത് പിന്നെ നമ്മൾ 2 പണിയായിട്ട് എടുക്കുമ്പോൾ എത്ര ബുദ്ധിമുട്ടാവും. ചിലപ്പോൾ ഹീറ്ററിന് ചിലപ്പോൾ ഗ്യാരണ്ടിയും കിട്ടില്ല. അങ്ങനെയും പ്രശ്നമുണ്ട്. കോയിൽ കത്തിപ്പോയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഗ്യാരണ്ടി എന്നെല്ലാം പറയുന്നുണ്ട്, ചിലപ്പോൾ കോയിലെല്ലാം കത്തിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടില്ല. അത് അങ്ങനെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ് നമുക്ക് ഉള്ളത്. വെള്ളം ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് സെക്ഷൻ കണക്ട് ചെയ്യുക ചൂടുവെള്ളത്തിൻ്റെ. പിന്നെ നമ്മൾ മെയിൻ പറഞ്ഞ കണക്ക് തന്നെ എർത്ത് കറക്റ്റായിട്ട് കൊടുക്കുക. എർത്ത് കറക്റ്റായിട്ട് കൊടുത്ത് സെക്ഷൻ കറക്റ്റ് കൊടുത്തു കഴിഞ്ഞാലും അതൊരു സേഫ്റ്റിയാണ്. 1-2 കാര്യങ്ങളുണ്ട് നമ്മൾ ഹീറ്റർ വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലതാണ്, നമുക്കും പിന്നെ അത് ഉപയോഗിക്കുന്നവർക്കും നല്ലതാണ്.